Hi everyone, welcome to yet another video. Myself CMA Afsal Alungal. Pala students message ayichu choikkunnundu sir njangal aadyamayittana offline exam attend cheyan povunnathu endakka karyangalanu sraddhikkandathu adhaayidu iduvare online exam aayirunnu njangal aadyayittu ezhuthiyathokke online exam ilaanu offline aayittu December ilaanu attend cheyan povunnathu adhaayidu January il namukku start cheyyunna exam aanu aadyamayittu njangal attend cheyyunnathu adallengil first attempt ഇതുവരെ ഓൺലൈനും അറ്റൻഡ് ചെയ്തിട്ടില്ല ഫസ്റ്റ് ആയിട്ട് ഓഫ്ലൈൻ ആണ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമുക്കറിയാം ഓൺലൈൻ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന പാറ്റേൺ അല്ല നമുക്ക് ഓഫ്ലൈനിൽ ഉണ്ടാവുക എസ്പെഷ്യലി പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട് അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമുക്കൊരു 15-20 ദിവസം 20 ഡേയ്സ് ആണ് മാക്സിമം ഇനി എക്സാമിലേക്കുള്ളത് ഇന്റർമീഡിയറ്റ് ആയാലും ഫൈനൽ ആയാലും ഇപ്പോൾ പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നത് പല ആളുകളും പല ഇഷ്യൂസും മെസ്സേജ് ചെയ്യാറുണ്ട് അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ആ ഇഷ്യൂസ് നിങ്ങൾ എങ്ങനെ ഓവർകം ചെയ്യണം അത് ഈ സമയം കൊണ്ട് ചെയ്താൽ നമുക്ക് മെയിൻ എക്സാമിൽ നല്ല ഉഷാറായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും പ്രാക്ടിക്കൽ സബ്ജക്റ്റുകളിൽ നോർമലി കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് 1-3 മണിക്കൂർ എക്സാം 100 മാർക്കിൻ്റെ എക്സാം അവരെ കൊണ്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല ഒരു 70 മാർക്ക് 80 മാർക്കൊക്കെയാണ് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ മെയിൻ റീസൺ നമ്മൾ പഠിക്കുന്ന സമയത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളോ അല്ലെങ്കിൽ വർക്ക് ബുക്കോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ വായിക്കും ആൻസറിലേക്ക് നോക്കും ആ ഈ ട്രാൻസാക്ഷൻ ഈ രീതിയിൽ വന്നു അത് ഇങ്ങനെ ചെയ്തു എന്നുള്ള രീതിയിൽ നോക്കിയിട്ടാണ് പഠിക്കാറ് പല ആളുകളും അപ്പോഴൊരു പ്രശ്നം നമുക്ക് എല്ലാ ട്രാൻസാക്ഷൻസും അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും 3 മണിക്കൂർ എക്സാം ആണെങ്കിൽ പോലും എനിക്ക് ആ സമയം കൊണ്ട് എനിക്ക് 100 മാർക്കിന് എഴുതാൻ പറ്റും എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടാവും നേരെ മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒരു സബ്ജക്റ്റിന് 8ഓ 9ഓ 10ഓ അവൈലബിൾ ആണ് ഒരു 3 മണിക്കൂർ സമയം വെച്ച് ഇനിയുള്ള 20 ദിവസങ്ങളിൽ ഓരോ ദിവസവും ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു സബ്ജക്റ്റിന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിലും 3 മണിക്കൂർ സമയം വെച്ച് അത് നിങ്ങളുടെ സൗകര്യത്തിന് രാവിലെയോ രാത്രിയോ 3 മണിക്കൂർ ടൈം വെച്ച് എക്സാം ഹാളിൽ എങ്ങനെയാണോ നമ്മൾ എക്സാം എഴുതാറ് ആ രീതിയിൽ നമ്മൾ വീട്ടിലിരുന്ന് എക്സാം പോലെ എഴുതണം അതുകൊണ്ടുള്ളൊരു ഗുണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എനിക്ക് 100 മാർക്കിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ വിചാരിച്ച സ്പീഡ് എനിക്കുണ്ടോ അതല്ല ഞാൻ അറിയാവുന്ന ക്വസ്റ്റ്യൻസിൽ പോലും സ്റ്റക്ക് ആവുന്നുണ്ടോ അതെനിക്ക് പ്രോപ്പറായിട്ട് പ്രസന്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്റെ പ്രസന്റേഷനും സജസ്റ്റർ ആൻസേഴ്സും വെച്ച് നോക്കുമ്പോൾ വിചാരിച്ചത്ര മാർക്ക് എനിക്ക് കിട്ടാനുള്ളത് ഞാൻ പ്രസന്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് സ്വയം വിലയിരുത്താൻ പറ്റും അത് ഓവർകം ചെയ്യാൻ ഈ ഒരൊറ്റ മാർഗ്ഗേ ഉള്ളൂ ഇത് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ പോയി അറ്റൻഡ് ചെയ്യുന്ന എക്സാംസിന് നമുക്ക് എക്സാം കഴിയുന്നതോടുകൂടി ഉള്ള കോൺഫിഡൻസ് മുഴുവൻ പോവാറാണ് പതിവ് ഇന്റർമീഡിയറ്റിനാണെങ്കിൽ ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ് ആണ് ഒട്ടുമിക്ക ആളുകളും ഈ പ്രോബ്ലം പറയാറ് ഫസ്റ്റ് എക്സാമാണ് നമ്മൾ എക്സാം എഴുതിയൊരു എക്സ്പീരിയൻസ് ഇല്ലാതെ ആദ്യമായിട്ട് എഴുതാൻ പോവാണ് എഴുതുന്നതോടുകൂടി 70 മാർക്ക് 65 മാർക്ക് 80 മാർക്കൊക്കെയാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് അതന്നെ അറ്റൻഡ് ചെയ്തതിൽ ശരിയുണ്ടോയെന്ന് അറിയില്ല അതോടുകൂടി നമ്മൾ ഡൗൺ ആയി ബാക്കിയുള്ള സബ്ജക്റ്റുകൾ പഠിക്കുന്നത് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് അതെത്തിക്കും ഇത് സംഭവിക്കുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് എക്സാംസ് എഴുതാത്തത് കൊണ്ടാണ് നോക്കി പഠിച്ചതുകൊണ്ട് കാര്യമില്ല ഇനി തിയറി സബ്ജക്റ്റുകളാണെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത് ഓൺലൈൻ ആയിരുന്നെങ്കിൽ നമുക്ക് പ്രസന്റേഷൻ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല ഓഫ്ലൈൻ ആവുന്ന സമയത്ത് നമുക്ക് പ്രസന്റേഷൻ ഇമ്പോർട്ടൻ്റ് ആണ് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസിൽ നമ്മൾ എന്ത് ചെയ്യണം അക്കൗണ്ട്സ് കോസ്റ്റിംഗ് ഫൈനലിനാണെങ്കിൽ FR SFM പോലുള്ള സബ്ജക്റ്റുകൾ എക്സാമിന് എഴുതുന്ന സമയത്ത് പ്രോപ്പർ വർക്കിംഗ് നോട്ടുകൾ അത് എത്ര ചെറിയ കാൽക്കുലേഷൻ ആണെങ്കിൽ പോലും അത് പ്രോപ്പറായിട്ട് നമ്മൾ കാണിക്കണം എന്നാൽ നമുക്ക് ഫുൾ മാർക്ക് അതിൽ നിന്ന് കിട്ടും അസംഷൻസ് ഉണ്ടെങ്കിൽ ഒരു മടിയും വിചാരിക്കരുത് നമ്മൾ പേപ്പർ നോക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇത് അറിയില്ല ഞാൻ ഈ രീതിയിലാണ് ചെയ്തത് എന്ന് നമ്മൾ ഒരിക്കൽ പോലും വിചാരിക്കരുത് നമ്മൾ അസംഷൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് അവിടെ പ്രസന്റ് ചെയ്യാം തിയറി പേപ്പറുകൾക്ക് എപ്പോഴും ഫോർ എക്സാമ്പിൾ ഇപ്പൊ കോൺട്രാക്ട് ആക്ടില് ലോയിൽ കോൺട്രാക്ടില് നമ്മളൊരു ക്വസ്റ്റ്യൻ എഴുതുകയാണ് പ്രാക്ടിക്കൽ കേസ് സ്റ്റഡിയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത് എക്സാമിന് അതിന് ആൻസർ എഴുതുകയാണ് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം 3 ഒറ്റ പാരഗ്രാഫിൽ തുടക്കം തൊട്ട് ഒടുക്കം വരെ ഒറ്റ പാരഗ്രാഫിൽ എഴുതി വെക്കാതെ അത് പേപ്പർ നോക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാവുന്ന രീതിയിൽ
ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ രണ്ടോ പാരഗ്രാഫുകളാക്കി മാറ്റുക. അപ്പൊ അതേത് രീതിയിലാണ് ചെയ്യുക? ഇപ്പൊ നമുക്ക് കോൺട്രാക്ട് ആക്ടിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രൊവിഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ആ പ്രൊവിഷൻ എഴുതുക, ആസ് പെർ ദിസ് സെക്ഷൻ ഓഫ് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് 1872 ദിസ് വാസ് ദ പ്രൊവിഷൻ. ദെൻ എന്തായിരുന്നു ക്വസ്റ്റ്യനിൽ ചോദിച്ചത്, ആ ക്വസ്റ്റ്യൻ നമ്മൾ എടുത്തെഴുതും രണ്ടാമത്തെ പാരഗ്രാഫിൽ. മൂന്നാമത്തെ പാരഗ്രാഫിൽ നമ്മൾ എന്താണോ ആ പ്രൊവിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ കൺക്ലൂഷനിലേക്ക് എത്തിയത്, ഇത് വാലിഡ് കോൺട്രാക്ട് ആണെന്നോ അല്ലാന്നോ എന്തൊക്കെ നമ്മൾ കൺക്ലൂഷൻ ഉണ്ടാവുമല്ലോ, ആ രീതിയിലൊക്കെ പ്രസന്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫുൾ മാർക്ക് കിട്ടുക. അപ്പൊ ഈ പ്രസന്റേഷനെ കുറിച്ച് അറിയണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ തിയറി പേപ്പറുകൾക്കും എക്സാം എഴുതണം. 3 മണിക്കൂർ പ്രോപ്പർ ടൈം എടുത്തിട്ട് നമ്മൾ എക്സാം എഴുതിയിട്ട് സജസ്റ്റഡ് ആൻസർ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പൊ മനസ്സിലാവും എന്തുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് മാർക്ക് തരുന്നില്ല, നമ്മൾ എഴുതാത്തത് കൊണ്ടാണ്, നമ്മൾ പ്രോപ്പറായിട്ട് പ്രസന്റ് ചെയ്യാത്തത് കൊണ്ടാണ്. പിന്നീടുള്ള 20 ദിവസങ്ങൾ, ഇതുവരെ നിങ്ങൾ സീരിയസ് ആയിട്ടില്ലെങ്കിൽ പോലും ഇനിയുള്ള 20 ദിവസങ്ങൾ ദയവ് ചെയ്ത് എല്ലാ സബ്ജക്റ്റിനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും വർക്ക് ബുക്കുകളും, സമയമുണ്ടെങ്കിൽ RTP MTP നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഒരു എക്സാമെങ്കിലും നിങ്ങൾ സ്വയം എഴുതുന്ന രീതിയിൽ എഴുതിയിട്ട് പോവാം. ഓക്കെ, എന്തെങ്കിലും ഇഷ്യൂസ് പഠനത്തിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസോ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടോ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ എന്റെ സമയത്തിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരാറുണ്ട്. ഗ്രൂപ്പുകളിൽ അവൈലബിൾ ആണ്, ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. എന്തെങ്കിലും ഇതേപോലുള്ള സംശയങ്ങൾ, എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചോദിക്കാം, ഐ വിൽ ഗൈഡ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, പഠിക്കാനുള്ളൊരു മോട്ടിവേഷനായിട്ട് ഇതിനെ കാണണം. ഇനി 20 ദിവസമേ ഉള്ളൂ, നമ്മൾ ഈ സമയം നമ്മൾ വർക്ക് ചെയ്താൽ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും പാസ്സാവും. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഈ വീഡിയോ മറ്റുള്ള സ്റ്റുഡൻസിലേക്ക് ഷെയർ ചെയ്യുക.